Hi guys, Assalamualaikum. Welcome to Awesome Sisters. നമുക്കിന്ന് ഇഫ്താറിൻ്റെ ഈവനിങ് സ്നാക്കായിട്ട് മീറ്റ് റോൾ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഈ ഒരു മീറ്റ് റോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിരുന്നു. പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് 2 സവാള ഒന്ന് അരിഞ്ഞെടുത്തിരുന്നു. അതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയും നമുക്ക് നല്ലപോലെ ഒന്ന് സവാളയായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നല്ലപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെച്ചിട്ടാണ് കേട്ടോ റോൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീഫ് ഒന്ന് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ വേവിച്ചതിന് ശേഷം. അപ്പം നമുക്ക് അതും കൂടി ഈ ഒരു സവാള മിക്സിലേക്ക് നമുക്ക് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ലപോലെ നമുക്ക് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. മൈദയുടെ ദോശ പോലെ ചുട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് വെച്ചിട്ട് നമ്മൾ റോൾ ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയുടെ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് നമ്മൾ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി നമ്മളിതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഈ ഒരു തിക്നെസ്സിൽ കിട്ടണം. നമ്മളൊരു പാൻ ചൂടാൻ വെച്ചിരുന്നു. ആ പാനിലേക്ക് നമ്മൾ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കണം. അപ്പോൾ അതിനിട്ട് കുറച്ച് മൈദ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നല്ലപോലെ പരത്തി കൊടുക്കുകയാണ്. അധികം കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം കേട്ടോ ആക്കാനായിട്ട്. നല്ലപോലെ വെന്ത് കിട്ടുമ്പോൾ ഇതേപോലെ നമുക്ക് പാനിൽ നിന്ന് നല്ലപോലെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ആ മിക്സ് കുറച്ചെടുത്ത് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ റോൾ ചെയ്ത് കൊടുക്കാം, ഒരു റോള്. അതിനുശേഷം 2 സൈഡും ഒന്ന് മടക്കി കൊടുത്ത് വീണ്ടും നമ്മൾ അത് ഫുള്ളായിട്ടൊന്നും കൂടി റോൾ ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. ഇത് ചൂടിനോടെ തന്നെ ചെയ്യണം, എന്നാലാണ് ആ ഒരു സൈഡ് അതിലേക്ക് ഒട്ടിപ്പിടിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം കൂടി ചെയ്യാം. നമ്മളിതാ ഇപ്പോൾ ദോശ ചുട്ടെടുക്കുകയാണ്. ദോശ നമുക്ക് നല്ലപോലെ നല്ല കട്ടി കുറഞ്ഞിട്ട് വേണം കേട്ടോ കിട്ടാനായിട്ട്. അപ്പോൾ നല്ലപോലെ നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ അതാ ഇത് വെന്ത് കിട്ടിയതിന് ശേഷം അത് പാനിൽ നമുക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ റോള് ചെയ്യുന്ന ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നമ്മളിതാ ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒരു റോള് മാത്രം അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു റോള് മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഒരു സൈഡ് 2 സൈഡും നമ്മൾ മടക്കി കൊടുക്കുന്നുണ്ട്. ആവി പറക്കുന്നുണ്ടോ? ഇതേ ഒരു ചൂടി തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സാധനം ഒട്ടിക്കിട്ടത്തില്ല. അപ്പോൾ നമ്മളിത് വീണ്ടും ഫുള്ളായിട്ട് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ അത് എല്ലാ റോൾസും നമ്മളിപ്പോൾ ഉണ്ടാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കായിട്ട് കുറച്ച് മുട്ട അടിച്ചതും അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിരുന്നു.
ഇനി നമ്മൾ ഇതിലുള്ള ഓരോരോ റോൾസ് എടുത്ത് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് നേരെ ബ്രെഡ് ക്രംസിൽ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് ബ്രെഡ് ക്രംസ് ആക്കി കൊടുക്കണം കേട്ടോ. നമുക്കതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേപോലെ നമുക്കിപ്പോൾ എല്ലാ റോൾസും ഒന്ന് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു നോമ്പുതുറ കാലത്ത് എല്ലാവരും വീട്ടിലും ഈവനിങ് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കലുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാ റോൾസും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതൊന്നെല്ലാം പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിരുന്നു. പാൻ ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായതിനു ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച് ഓരോ റോൾസും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാം നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ നമുക്കിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമ്മളിത് ടിഷ്യൂ പേപ്പറിലേക്കാണ് കേട്ടോ കോരിയെടുക്കുന്നത്. അതേപോലെ ബാക്കിയുള്ളത് നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള റോൾസും കൂടി ഇതിലേക്കിട്ട് ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീറ്റ് റോളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പകരം നമുക്ക് ബീഫിന് പകരം നമുക്ക് ചിക്കൻ വെച്ചിട്ടും ഈ ഒരു റോൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുതുറ വിഭവങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.